അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിളാണ്. റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഫ്രിജറേഷൻ്റെ ബേസിക് സൈക്കിളാണ്. നമ്മുടെ ഹീറ്റ് എഞ്ചിനിൽ കാർനോട്ട് സൈക്കിളും അല്ല. കാർനോട്ട് സൈക്കിളിൻ്റെ ഡയറക്ഷൻ റിവേഴ്സ് ചെയ്തിട്ടാണ് കിട്ടുന്നതാണ് റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർനോട്ട് സൈക്കിൾ ഹീറ്റ് എഞ്ചിന് പോലെ തന്നെയാണ്. അത് നമ്മൾ കാർനോട്ട് സൈക്കിൾ വെച്ച് പ്രാക്ടിക്കലായിട്ട് ഹീറ്റ് എഞ്ചിൻ വർക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ വർക്ക് ചെയ്യുന്ന ഒരു പ്രാക്ടിക്കൽ റെഫ്രിജറേറ്റർ ഇല്ല. നമ്മളിത് ഉപയോഗിക്കുന്നത് കമ്പാരിസണിന് വേണ്ടിയാണ്, ഒരു സ്റ്റാൻഡേർഡായിട്ട്. വേറെ ഏതെങ്കിലും സൈക്കിൾ വെച്ച് വർക്ക് ചെയ്യുന്നതിൻ്റെ എഫിഷ്യൻസി നമ്മൾ കാർനോട്ട് സൈക്കിളുമായിട്ട് കമ്പയർ ചെയ്യും. കാർനോട്ട് സൈക്കിളിനാണ് മാക്സിമം എഫിഷ്യൻസി ഉള്ളത്. അപ്പോൾ കാർനോട്ട് സൈക്കിൾ പരീക്ഷ ചെയ്യുകയാണെങ്കിൽ ഒരു പി വി ഡയഗ്രാം, ടി എസ് ഡയഗ്രാം വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ നമുക്ക് പി വി ഡയഗ്രാം നോക്കാം. ഇങ്ങനെയാണ് പി വി ഡയഗ്രാം എന്ന് പറയുന്നത്. റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിളിൽ 4 പ്രോസസ്സാണുള്ളത്. 2 ഐസെൻട്രോപ്പിക് പ്രോസസ്സും. ഐസെൻട്രോപ്പിക് പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സിബിൾ അഡയബാറ്റിക് പ്രോസസ്സ്. 2 ഐസെൻട്രോപ്പിക് പ്രോസസ്സും 2 ഐസോതെർമൽ പ്രോസസ്സും. ഐസോതെർമൽ പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺസ്റ്റൻറ്റ് ടെമ്പറേച്ചർ പ്രോസസ്സ്. ഐസെൻട്രോപ്പിക് പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സിബിൾ അഡയബാറ്റിക് പ്രോസസ്സ്. അഡയബാറ്റിക് പ്രോസസ്സ് എന്ന് വെച്ചാൽ എന്താ? ഹീറ്റ് എക്സ്ചേഞ്ച് 0. സിസ്റ്റവും സറൗണ്ടിങ്ങും ആയിട്ടുള്ള ഹീറ്റ് എക്സ്ചേഞ്ച് ഇല്ല. ഹീറ്റ് എക്സ്ചേഞ്ച് 0 ആണ്. അഡയബാറ്റിക് എന്ന് പറഞ്ഞാൽ അത് തന്നെ റിവേഴ്സ് ചെയ്യാൻ പറ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ ഐസെൻട്രോപ്പിക് പ്രോസസ്സ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് 1 to 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസെൻട്രോപ്പിക് കംപ്രഷനാണ്. 2 to 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസോതെർമൽ കംപ്രഷൻ. 3 to 4 ഇതിൻ്റെ ഡയറക്ഷൻ ഇങ്ങനെയാണ്, മേളിലോട്ടാണ്. നമ്മുടെ കാർനോട്ട് സൈക്കിൾ വരുമ്പോൾ ഡയറക്ഷൻ തിരിഞ്ഞു വരും. ഇതിപ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് ആണ്. കാർനോട്ട് സൈക്കിൾ ആകുമ്പോൾ ക്ലോക്ക് വൈസ് ആയിരുന്നു ഡയറക്ഷൻ. ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് ഡയറക്ഷൻ. അതുപോലെ 3 to 4 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസോതെർമൽ എക്സ്പാൻഷൻ. 4 to 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 to 3 ഐസോതെർമൽ കംപ്രഷൻ. 3 to 4 ഐസെൻട്രോപ്പിക്. ഓക്കെ, ഐസോതെർമൽ കംപ്രഷൻ. ഐസെൻട്രോപ്പിക് എക്സ്പാൻഷൻ. 4 to 1 ഐസോതെർമൽ എക്സ്പാൻഷൻ. അപ്പോൾ ഇങ്ങനെ 4 പ്രോസസ്സാണുള്ളത്. 1 to 2 ഐസെൻട്രോപ്പിക് കംപ്രഷൻ, 2 to 3 ഐസോതെർമൽ കംപ്രഷൻ, 3 to 4 ഐസെൻട്രോപ്പിക് എക്സ്പാൻഷൻ, 4 to 1 ഐസോതെർമൽ എക്സ്പാൻഷൻ. ഇതാണ് 4 പ്രോസസ്സ്. ഇനി നമുക്ക് ടി എസ് ഡയഗ്രാം നോക്കാം. അപ്പോൾ ടി എസ് ഡയഗ്രാം എന്ന് പറയുമ്പോഴേക്കും ടി എസ് ഡയഗ്രത്തിൽ ഐസെൻട്രോപ്പിക് പ്രോസസ്സ് വെർട്ടിക്കൽ ലൈനാണ്. കാരണം വെച്ചാൽ നമ്മൾ ടി എസ് ഡയഗ്രാമിൽ എക്സ് ആക്സിസ് എന്ന് പറയുന്നത് എസ് ആണല്ലേ. എസ് ആണ് എൻട്രോപ്പി. ടി എന്ന് വെച്ചാൽ ടെമ്പറേച്ചർ. അപ്പോൾ കോൺസ്റ്റൻറ്റ് എൻട്രോപ്പി പ്രോസസ്സാണ് ഐസെൻട്രോപ്പിക് പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അത് വെർട്ടിക്കൽ ലൈൻസ് ആയിരിക്കും. അപ്പോൾ 1 to 2, അതുപോലെ 2 to 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസോതെർമൽ കംപ്രഷൻ ആണല്ലേ. അപ്പോൾ ഐസോതെർമൽ കംപ്രഷൻ ആയതുകൊണ്ട് ടെമ്പറേച്ചർ കോൺസ്റ്റൻറ്റ് വെച്ച് കഴിഞ്ഞാൽ y ആക്സിസ് ആണ് ടെമ്പറേച്ചർ. അപ്പം അതിലേതെങ്കിലും ഒരു വാല്യൂ കോൺസ്റ്റൻ്റ് ആണെങ്കിൽ അത് ഹൊറിസോണ്ടൽ ലൈനായിട്ട് വരുമല്ലോ. അപ്പോൾ 2 to 3 ഐസോതെർമൽ കംപ്രഷൻ. അതുപോലെ 3 to 4 എന്ന് പറയുന്നത് ഐസെൻട്രോപ്പിക് എക്സ്പാൻഷൻ. 4 to 1 എന്ന് പറയുന്നത് ഹൊറിസോണ്ടൽ ലൈൻ. ഐസോതെർമൽ
എക്സ്പാൻഷൻ. ഇങ്ങനെ 4 പ്രോസസ്സാണ് ഉള്ളത് വിചാരിക്കുന്നു. ഡയറക്ഷൻ നോക്കിക്കോണം. കാർനോട്ട് സൈക്കിളാണെങ്കിൽ നമ്മുടെ ഡയറക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോക്ക് വൈസ് ആയിരിക്കും. റിവേഴ്സ്ഡ് കാർനോട്ട് സൈക്കിൾ ആകുമ്പോഴേക്കും ആൻറ്റി ക്ലോക്ക് വൈസിലായിരിക്കും ഡയറക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതായിരിക്കും. T2 T3 സെയിം ആയിരിക്കും. T3 അല്ലെങ്കിൽ T2. അതുപോലെ S3യും S4ഉം സെയിം ആയിരിക്കും. ഈ പോയിൻ്റാണത്. ഇവിടെ S1 S2 സെയിം ആയിരിക്കും. S1 ഈക്വൽ ടു S2. ഇവിടെ S3 ഈക്വൽ ടു S4. അതുപോലെ ഇവിടെ T3 ഈക്വൽ ടു T2 ആണ്. 3യും 2ഉം കേട്ടോ ഹൊറിസോണ്ടലാണ്, അപ്പോൾ സെയിം ആണ്. T2 ഈക്വൽ ടു T3. അല്ല ഇവിടെ എന്ന് പറയുമ്പോഴേക്കും T4 ഈക്വൽ ടു T1. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഡയഗ്രാം എന്ന് പറയുന്നത്. ഇതാണ് പി വി ഡയഗ്രാം, ടി എസ് ഡയഗ്രാം. ഓക്കെ, പി വി ഡയഗ്രാം, ടി എസ് ഡയഗ്രാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനകത്തുള്ള 4 പ്രോസസ്സ് എല്ലാവർക്കും പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. 1 to 2 എന്ന് പറയുന്നത് ഐസെൻട്രോപിക് എക്സ്പാൻഷൻ, ഐസെൻട്രോപിക് കംപ്രഷനാണ്. അപ്പോൾ 1 to 2 എന്തായിരിക്കും? 1 to 2 വോളിയം കുറയും അല്ലേ? കംപ്രഷൻ ആകുമ്പം വോളിയം കുറയും. അപ്പോൾ V1 to V2 ഡിക്രീസ്, വോളിയം ഡിക്രീസ് ചെയ്യും. അതേപോലെ ടെമ്പറേച്ചർ എന്തിന് കംപ്രസ് ചെയ്യുമ്പോൾ എപ്പോഴും ടെമ്പറേച്ചറും പ്രഷറും ഇൻക്രീസ് ചെയ്യും. അപ്പോൾ T1 ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യും, പ്രഷറും ഇൻക്രീസ് ചെയ്യും. പിന്നെ ഉള്ളത് എന്താണ് ഞാൻ പറഞ്ഞത്? ഐസെൻട്രോപിക് പ്രോസസ് ആയതുകൊണ്ട് ഹീറ്റ് എക്സ്ചേഞ്ച് 0 ആയിരിക്കും. അപ്പോൾ Q എന്ന് പറയുന്നത് Q1 എന്ന് പറയുന്നത് 0 ആയിരിക്കും. ഹീറ്റ് എക്സ്ചേഞ്ച് 0 ആയിരിക്കും. ഹീറ്റ് Q1 അല്ല, അപ്പം ഹീറ്റ് എക്സ്ചേഞ്ച് 0, Q = 0. അതുപോലെ 2 to 3 എന്ന് പറയുന്നത് ഐസോതെർമൽ ടെമ്പറേച്ചർ കോൺസ്റ്റൻറ്റ്. ഐസോതെർമൽ കംപ്രഷൻ ആയതുകൊണ്ട് തന്നെ വോളിയം ഡിക്രീസ് ചെയ്യും. V2 to V3 ഡിക്രീസ് ചെയ്യും. കംപ്രഷനിൽ എപ്പോഴും ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഐസോതെർമൽ പ്രോസസ് ആണ്, ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിരിക്കും. ഐസോതെർമൽ ഇപ്പോൾ എന്തായാലും കംപ്രസീവ് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ കോൺസ്റ്റൻ്റ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ 2 രീതിയിലുള്ള ഒരു ഇൻസുലേഷൻ കവർ കൊടുക്കും നമ്മൾ. അഡയബാറ്റിക് പ്രോസസ് ആകുമ്പോൾ ഹീറ്റ് എക്സ്ചേഞ്ച് 0 ആക്കാൻ വേണ്ടി നമ്മുടെ സിലിണ്ടറിൻ്റെ എല്ലാ സർഫസസും അഡയബാറ്റിക് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് പുറത്തോട്ടും പോകാൻ പറ്റത്തില്ല. പക്ഷേ ഐസോതെർമൽ പ്രോസസ്സിൽ നമ്മൾ കംപ്രസ് ചെയ്യുമ്പോൾ ഹീറ്റ് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ അത് നമ്മൾ കോൺസ്റ്റൻ്റ് ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ആ ഹീറ്റ് പുറത്ത് കളയണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു സർഫസ് നമ്മൾ ഹീറ്റ് പുറത്തേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഡയാതെർമിക് കവർ ആയിരിക്കും വയ്ക്കുന്നത്. മറ്റേത് ഇൻസുലേറ്റിംഗ് കവർ അല്ലെങ്കിൽ അഡയബാറ്റിക് കവർ വയ്ക്കും. ഇവിടെ ഡയാതെർമിക് കവർ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് എക്സ്ചേഞ്ച് പറ്റും, ഹീറ്റിന് പുറത്തോട്ട് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഹീറ്റ് പുറത്തോട്ട് പോകുന്നത്. ഹീറ്റ് ഇൻക്രീസ് ചെയ്യെങ്കിൽ അത് പുറത്തോട്ട് പോയിട്ട് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിൽക്കുക. അപ്പോൾ T2 എന്ന് പറയുന്ന T3 ഈക്വലാണ്. പ്രഷർ ഇൻക്രീസ് ചെയ്യും. P2 to P3 പ്രഷർ ഇൻക്രീസ് ചെയ്യും. ഇത് 2 ഇൻക്രീസ് ചെയ്യും. P2 ഇൻക്രീസ് ചെയ്യും, പ്രഷർ ഇൻക്രീസ് ചെയ്യും. ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിരിക്കും. ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിരിക്കും. പിന്നെ ഹീറ്റ് എക്സ്ചേഞ്ച് 0 അല്ല. ഹീറ്റ് എക്സ്ചേഞ്ച് Q ≠ 0. ഓക്കെ, ഹീറ്റ് എക്സ്ചേഞ്ച് ≠ 0.
ഹീറ്റ് എക്സ്ചേഞ്ച് നോട്ട് ഈക്വൽ ടു 0. ഹീറ്റ് എക്സ്ചേഞ്ച് നോട്ട് ഈക്വൽ ടു 0. ഓക്കെ. അവിടെ ടി ആണ്. T1 ഈക്വൽ ടു T2, P1 ഈക്വൽ ടു P2. ഇവിടെ Q ഈക്വൽ ടു 0. ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ അടുത്തെന്ന് പറയുന്നത് 3 to 4. ഇപ്പോൾ 1 to 2 ആയി, 1 to 2, 2 to 3. ഇനി 3 to 4 എന്ന് പറയുമ്പോഴേക്കും ഐസെൻട്രോപ്പിക് എക്സ്പാൻഷൻ. ഐസെൻട്രോപ്പിക് എക്സ്പാൻഷനിൽ ഐസെൻട്രോപ്പിക് ആയതുകൊണ്ട് ഹീറ്റ് എക്സ്ചേഞ്ച് 0 ആണ്. ബാക്കി പ്രഷർ ഇൻക്രീസ് ചെയ്യും. P3 to P4 പ്രഷർ ഇൻക്രീസ് ചെയ്യും. പ്രഷർ ഇൻക്രീസ് ചെയ്യത്തില്ല. എക്സ്പാൻഷൻ ആകുമ്പോൾ ഡിക്രീസ് ചെയ്യും. കംപ്രഷൻ ആകുമ്പോൾ ഇൻക്രീസ് ചെയ്യും, എക്സ്പാൻഷൻ ആകുമ്പോൾ ഡിക്രീസ് ചെയ്യും. ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യും. ടെമ്പറേച്ചറും T3 to T4 ഡിക്രീസ് ചെയ്യും. ഹീറ്റ് എക്സ്ചേഞ്ച് 0. വോളിയത്തിന് എന്ത് പറ്റും? എക്സ്പാൻഷൻ ആയതുകൊണ്ട് വോളിയം ഇൻക്രീസ് ചെയ്യും. P3 to V4 ഇൻക്രീസ് ചെയ്യും. നേരെ നമ്മൾ കംപ്രഷൻ്റെ എപ്പോഴും റിവേഴ്സ് പ്രോസസ്സ് ആയിരിക്കും നടക്കുന്നത്. ഹീറ്റ് എക്സ്ചേഞ്ച് അഡയാബാറ്റിക് പ്രോസസ് ആയതുകൊണ്ട് തന്നെ ഈക്വൽ ടു 0. ത്രീ ടു 4. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇനിയുള്ളതെന്ന് പറയുന്നത് 4 to 1. 4 to 1 എന്ന് പറയുമ്പോഴേക്കും ഐസോതെർമൽ എക്സ്പാൻഷനാണ്. ഐസോതെർമൽ എക്സ്പാൻഷനിൽ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിരിക്കും. അപ്പോൾ T4 to T1 ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിരിക്കും. അപ്പോൾ T4 ഈക്വൽ ടു T1. പിന്നെ എന്ത് പറ്റും? വോളിയം ഇൻക്രീസ് ചെയ്യും. P4 to V1 വോളിയം ഇൻക്രീസ് ചെയ്യും. പ്രഷർ ഡിക്രീസ് ചെയ്യും. എക്സ്പാൻഷൻ ആയതുകൊണ്ട് പ്രഷർ ഡിക്രീസ് ചെയ്യും. പിന്നെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ച് 0 അല്ല. എക്സ്പാൻഷൻ ആയതുകൊണ്ട് തന്നെ ഹീറ്റ് എക്സ്ചേഞ്ച് അബ്സോർബ് ചെയ്യും. കംപ്രഷൻ പ്രോസസ്സിലല്ലേ റിജക്റ്റ് ചെയ്യുന്നത്, ഇവിടെ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇവിടെ ഹീറ്റ് എക്സ്ചേഞ്ച് നോട്ട് ഈക്വൽ ടു 0, അബ്സോർപ്ഷനാണ് നടക്കുന്നത്. നോട്ട് ഈക്വൽ ടു 0, ഹീറ്റ് അബ്സോർബ് ചെയ്യാം സിസ്റ്റത്തിൻ്റെ അകത്തോട്ട്. അപ്പോൾ ഇത്രയാണ് 4 പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇത്രയാണ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ. ഇതാണ് 4 പ്രോസസ്സ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഓക്കെ. അപ്പോൾ ഇനി ഇതിൻ്റെ COP കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. കോഎഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എഫിഷ്യൻസി പോലത്തെയാണ്. എഫിഷ്യൻസി പോലത്തെ ഫങ്ഷനാണ് COP എന്ന് പറയുന്നത്. എഫിഷ്യൻസി എന്ന് വെച്ചാൽ ഔട്ട്പുട്ട് ബൈ ഇൻപുട്ടാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ COP അല്ലെങ്കിൽ കോഎഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറയുന്നത് COP അല്ലെങ്കിൽ കോഎഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസൈർഡ് ഇഫക്റ്റ് ബൈ വർക്ക് ഇൻപുട്ടിനെയാണ് നമ്മൾ കോഎഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ റിവേഴ്സ് കാർനോട്ട് സൈക്കിളിലെ 4 പ്രോസസ്സ് പറഞ്ഞു കഴിഞ്ഞ്. ഇപ്പോൾ 4 പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PV ഡയഗ്രം നോക്കിക്കഴിഞ്ഞാൽ
പി ഡയഗ്രാം എന്ന് പറയുമ്പോൾ 1 to 2, 2 to 3, 3 to 4, 4 to 1. അതിൽ 1 to 2 ഐസെൻട്രോപിക് കംപ്രഷൻ, 2 to 3 ഐസോതെർമൽ കംപ്രഷൻ. ഐസോതെർമൽ കംപ്രഷനിലാണ് നമ്മൾ ഹീറ്റ് റിജക്ഷൻ നടക്കുന്നത്. ഹീറ്റ് റിജക്ഷൻ Q2 to 3 ഹീറ്റ് റിജക്ഷൻ നടക്കുന്നത് ഐസോതെർമൽ പ്രോസസ്സിലാണ്. പിന്നുള്ളത് ഐസെൻട്രോപിക് എക്സ്പാൻഷൻ. പിന്നെ 4 to 1 എന്ന് പറയുന്നത് ഐസോതെർമൽ എക്സ്പാൻഷൻ. ഐസോതെർമൽ എക്സ്പാൻഷനിൽ ഹീറ്റ് അബ്സോർപ്ഷനാണ്. നമ്മുടെ റെഫ്രിജറേഷൻ എഫക്റ്റ് നടക്കുന്നത് ഇതിലാണ്. ഈ അബ്സോർബ് ചെയ്യുന്ന ഹീറ്റ് കാരണമാണ് നമ്മുടെ റെഫ്രിജറേറ്ററിലെ ടെമ്പറേച്ചർ കുറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഹീറ്റ് റിജക്ഷനും ഹീറ്റ് അബ്സോർപ്ഷനും കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ വർക്ക് ഡൺ കണ്ടുപിടിക്കണം, COP എല്ലാം കണ്ടുപിടിക്കണം. അപ്പോൾ COP ഡിറൈവ് ചെയ്യാനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് മുമ്പ് ആദ്യം നമ്മൾ ഹീറ്റ് റിജക്ഷനും ഹീറ്റ് അബ്സോർപ്ഷനും കണ്ടുപിടിക്കണം. അപ്പോൾ ഹീറ്റ് റിജക്ഷനും ഹീറ്റ് അബ്സോർപ്ഷനും കണ്ടുപിടിക്കണം. അപ്പോൾ അതിൻ്റെ അകത്താണ് നമുക്ക് വർക്ക് ഡൺ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഹീറ്റ് റിജക്ഷനും ഹീറ്റ് അബ്സോർപ്ഷനും നമ്മളിപ്പോൾ ഈ റെഫ്രിജറേറ്ററിൻ്റെ റിസർവെയർ വെച്ചുള്ള ഡയഗ്രാം നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഒരു ഹോട്ട് ബോഡി കാണും. അതിൻ്റെ ടെമ്പറേച്ചർ T2, താഴെ ഒരു കോൾഡ് ബോഡി കാണും. അപ്പോൾ കോൾഡ് ബോഡി അല്ലെങ്കിൽ ലോ ടെമ്പറേച്ചർ ബോഡിയിൽ നിന്ന് അതിൻ്റെ ടെമ്പറേച്ചർ T1. ലോ ടെമ്പറേച്ചർ ബോഡിയിൽ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്തിട്ട് ഹൈ ടെമ്പറേച്ചർ ബോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെഫ്രിജറേറ്ററിൻ്റെ ഉള്ളിലുള്ള സ്പേസിനെക്കാട്ടി എപ്പോഴും പുറത്തുള്ള ടെമ്പറേച്ചർ കൂടുതലാണല്ലോ. അപ്പോൾ ടെമ്പറേച്ചർ കുറവുള്ളൊരു സ്പേസിൽ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്ത് ടെമ്പറേച്ചർ കൂടുതലുള്ള സറൗണ്ടിങ്സിലോട്ട് ഹീറ്റ് റിജക്റ്റ് ചെയ്യുകയാണ് നമ്മുടെ റെഫ്രിജറേറ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ റെഫ്രിജറേറ്റർ എടുക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് Q1 അബ്സോർബ് ചെയ്ത് അറ്റ്മോസ്ഫിയറിലോട്ട് അല്ലെങ്കിൽ ഹോട്ട് ബോഡിയിലോട്ട് കൊടുക്കുന്നത്. പക്ഷേ അത് തനിയെ ചെയ്യാൻ പറ്റത്തില്ല. അതാണ് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് പറയുന്നത്. എപ്പോഴും എക്സ്റ്റേണൽ വർക്ക് കൊടുക്കണം. അപ്പോൾ എക്സ്റ്റേണൽ വർക്കാണ് നമ്മുടെ കംപ്രസർ ചെയ്യുന്നത്, ആണ് വർക്ക്. അപ്പോൾ ഈ വർക്കും കൂടെ ആഡ് ചെയ്യുമ്പോഴേക്കും ഈ Q1 എന്ന് പറയുന്നത് Q2 ആയി മാറും. Q1 പ്ലസ് W ആണ് Q2 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇത്രയും ഹീറ്റാണ് മേലോട്ട് റിജക്റ്റ് ചെയ്യുന്നത്. ഇതിനെ നേരെ തിരിച്ചുള്ള പ്രോസസ്സാണ് IC എഞ്ചിനിൽ നമ്മൾ ഹീറ്റ് വന്നിട്ട് വർക്ക് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ വർക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ കഴിഞ്ഞാൽ ഹീറ്റ് എഞ്ചിൻ്റെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ T2 ഹോട്ട് ബോഡി അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയർ, T1 കോൾഡ് ബോഡി അല്ലെങ്കിൽ നമ്മുടെ എൻജിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഹീറ്റ് എഞ്ചിനാണ് ചെയ്യുന്നത്. എന്തോ ഹീറ്റ് എഞ്ചിൻ ചെയ്യുന്നത് ഇവിടെ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്ത് Q1 എന്ന് പറയുന്നത് അബ്സോർബ് ചെയ്തിട്ട് വർക്ക് നമുക്ക് കിട്ടുകയാണ്. പക്ഷേ അത് അങ്ങനെ ഒരിക്കലും പറ്റത്തില്ലെന്നാണ് നമ്മുടെ സെക്കൻഡ് ലോ അല്ലെങ്കിൽ കെൽവിൻ പ്ലാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. എപ്പോഴും കുറച്ച് ഹീറ്റ് നമ്മൾ റിജക്റ്റ് ചെയ്യണം, സറൗണ്ടിങ്ങിലോട്ട് റിജക്റ്റ് ചെയ്യണം. അതാണ് Q2 എന്ന് പറയുന്നത്. അപ്പോൾ ഈ Q1ൻ്റെയും Q2ൻ്റെയും വ്യത്യാസം Q1 മൈനസ് Q2 ആണ് W വർക്കായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ നേരെ റിവേഴ്സ് പ്രോസസ്സാണ് നമ്മുടെ റെഫ്രിജറേഷനിൽ നടക്കുന്നത്. റെഫ്രിജറേഷനിൽ ഹീറ്റ് നമ്മുടെ കോൾഡ് ബോഡിയിൽ നിന്ന് അബ്സോർബ് ചെയ്തിട്ട് ഹോട്ട് ബോഡിയിലോട്ട് റിജക്റ്റ്. അങ്ങനെ ഒരിക്കലും ഒരു എക്സ്റ്റേണൽ വർക്കിൻ്റെ സഹായം ഇല്ലാതെ പറ്റത്തില്ല. ആ എക്സ്റ്റേണൽ വർക്കാണ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന കംപ്രസറിൻ്റെ വർക്ക്. അപ്പോൾ ഇത് രണ്ടിൻ്റെ സിമിലാരിറ്റിയും ഡിഫറൻസും ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതുപോലത്തെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഹീറ്റ് പമ്പ് എന്ന് പറയുന്നത്. ഹീറ്റ് പമ്പിൽ എന്താണ് റെഫ്രിജറേറ്ററിൻ്റെ വേറെ രീതിയിലുള്ള ഓപ്പോസിറ്റ് ഇഫക്റ്റാണ് ഹീറ്റ് പമ്പ്. റെഫ്രിജറേറ്റർ നമ്മൾ കോൾഡ് ബോഡിയിൽ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്ത് ഹോട്ട് ബോഡിയിലോട്ട് റിജക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഹീറ്റ് പമ്പിൽ നമ്മൾ ടെമ്പറേച്ചർ കൂട്ടുകയാണ്. റെഫ്രിജറേറ്ററിൽ ടെമ്പറേച്ചർ കുറയ്ക്കുകയാണെങ്കിൽ ഹീറ്റ് പമ്പിൽ നമ്മൾ ഹീറ്റ് പമ്പ് ചെയ്തിട്ട് നമ്മുടെ ഇൻസൈഡ് സ്പേസിലുള്ള ടെമ്പറേച്ചർ കൂട്ടുകയാണ്. അപ്പോൾ അതേ എഫക്റ്റ് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഡിസൈഡ് എഫക്റ്റ് മാറുമെന്നേ ഉള്ളൂ. ഡിസൈഡ് നമ്മളെ റെഫ്രിജറേറ്ററിൽ നമ്മുടെ ആവശ്യമുള്ള സ്പേസ് ഈ കോൾഡ് ബോഡി ആയിരുന്നെങ്കിൽ ഹീറ്റ് പമ്പ് വരുമ്പോഴേക്കും നമ്മുടെ ആവശ്യമുള്ള സ്പേസ് ഈ ഹോട്ട് ബോഡിയായി മാറും. അപ്പോൾ ഡിസൈർഡ് എഫക്റ്റ് എന്ന് പറയുന്നത്
Q2 ആയിട്ട് മാറും. റെഫ്രിജറേറ്റർ ഡിസൈഡ് എഫക്റ്റ് എന്ന് വെച്ചാൽ Q1, ആ എടുത്ത് കളയുന്ന ഹീറ്റാണ് നമ്മുടെ ഡിസൈഡ് എഫക്റ്റ്. ഹീറ്റ് പമ്പിൻ്റെ കേസിൽ നമ്മുടെ Q2 എന്ന് പറയുന്നത് ഡിസൈഡ് എഫക്റ്റായി മാറും. അങ്ങനത്തെ ഒരു വ്യത്യാസം മാത്രമേ ഹീറ്റ് പമ്പും റെഫ്രിജറേറ്ററും തമ്മിലുള്ളൂ. ഓക്കെ, അപ്പോൾ മനസ്സിലായി കാണും. നമ്മൾ ഈ ഹീറ്റ് അബ്സോർബ് ചെയ്യുന്ന ഹീറ്റ് റിജക്റ്റ് ചെയ്യുന്നതിൻ്റെ വ്യത്യാസമാണ് എപ്പോഴും നമ്മുടെ വർക്കായിട്ട് വരുന്നത്. ഹീറ്റ് എഞ്ചിനിലായാലും ശരി, റെഫ്രിജറേറ്റർ ആയാലും ശരി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വ്യത്യാസം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഡിസൈഡ് എഫക്റ്റ് എഫിഷ്യൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട്പുട്ട് ബൈ ഇൻപുട്ടാണ്. ഹീറ്റ് എഞ്ചിൻ്റെ കേസിൽ ഔട്ട്പുട്ട് അവിടെ വർക്കും, ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഹീറ്റ് അബ്സോർബ് ചെയ്യുന്ന Q1 ആയിരുന്നു. പക്ഷേ റെഫ്രിജറേറ്ററിൻ്റെ കേസിൽ ഡിസൈഡ് എഫക്റ്റ് ബൈ വർക്ക് ഡൺ ആണ്. അവിടെ ഡിസൈഡ് എഫക്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ എടുത്തു കളയുന്ന ഹീറ്റാണ്. എടുത്തു കളയുന്ന Q1 എന്ന് പറയുന്ന ഹീറ്റാണ് നമ്മുടെ ഡിസൈഡ് എഫക്റ്റ്. അപ്പോൾ Q1/W എന്നാവും COP എന്ന് പറയുന്നത്. അപ്പോൾ COP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസൈഡ് എഫക്റ്റ് ബൈ വർക്ക് ഡൺ. ഡിസൈഡ് എഫക്റ്റ് ബൈ വർക്ക് ഡൺ. ഡിസൈഡ് എഫക്റ്റ് എന്ന് വെച്ചാൽ Q1/വർക്ക് ഡൺ. നമ്മുടെ ഈ ഡയഗ്രാം PV ഡയഗ്രാം ഒന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഡിസൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റ് അബ്സോർബ്ഡ് ഫ്രം ദ ബോഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ Q41 ഹീറ്റ് അബ്സോർപ്ഷൻ നടക്കുന്നത് അല്ലേ. അപ്പോൾ Q41 ആണ് നമ്മുടെ ഡിസൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. അതേപോലെ വർക്ക് ഡൺ ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ അതിൽ വർക്ക് കണ്ടുപിടിക്കാൻ പറഞ്ഞ് നമ്മുടെ ഹീറ്റ് അബ്സോർബിൻ്റെ ഹീറ്റ് റിജക്ഷൻ്റെ വ്യത്യാസമാണ്. ഹീറ്റ് അബ്സോർബ്ഡ് എന്ന് പറയുന്നത് ഹീറ്റ് അബ്സോർബ്ഡിൻ്റെ കൂടെ കുറച്ചും കൂടെ ഹീറ്റ് ആഡ് ചെയ്തിട്ടാണ് റിജക്റ്റ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ വേറെ നമ്മൾ ആ ഡയഗ്രത്തിൽ പറഞ്ഞ് എപ്പോഴും ഹീറ്റ് അബ്സോർബ് ചെയ്യുന്ന അതേപോലെ നമുക്ക് റിജക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു വർക്കും കൂടെ അതിൻ്റെ കൂടെ വരും. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഹീറ്റ് റിജക്ഷൻ്റെ അളവ് എപ്പോഴും കൂടുതലായിരിക്കും. ഹീറ്റ് റിജക്റ്റഡ് 2-3 ആണ്. അപ്പോൾ ഹീറ്റ് റിജക്റ്റഡ് 2-3 മൈനസ് ഹീറ്റ് അബ്സോർബ്ഡ് Q41 ആണ്. ഇതിൻ്റെ രണ്ടിൻ്റെ വ്യത്യാസമാണ് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ COP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ഡൺ ബൈ ഹീറ്റ് റിജക്റ്റഡ്. ഡിസൈഡ് എഫക്റ്റ് ഹീറ്റ് അബ്സോർബ്ഡ് ബൈ വർക്ക് ഡൺ. വർക്ക് ഡൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റ് റിജക്റ്റഡ് മൈനസ് ഹീറ്റ് അബ്സോർബ്ഡ്. അപ്പോൾ ഹീറ്റ് റിജക്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Q2-3, ഹീറ്റ് അബ്സോർബ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Q4-1. ഓക്കെ, അപ്പോൾ നമുക്കിനി ഹീറ്റ് റിജക്റ്റഡും ഹീറ്റ് അബ്സോർബ്ഡും കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മളത് കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെർമോഡൈനാമിക് ഇക്വേഷൻ വെച്ചിട്ടാണ് കണ്ടുപിടിക്കുന്നത്. നമുക്കാണെങ്കിൽ dQ = TdS എന്ന് പറയുന്നൊരു ഇക്വേഷൻ ഉണ്ട് തെർമോഡൈനാമിക്സിൽ. അപ്പോൾ ആ ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഹീറ്റ് അബ്സോർബും ഹീറ്റ് റിജക്റ്റഡും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എന്ത് കിട്ടും? ഹീറ്റ് റിജക്റ്റഡ് എന്ന് പറഞ്ഞാൽ Q2-3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 രണ്ട് ടെമ്പറേച്ചർ സെയിം ആണ്. T2 T3 സെയിം ആണ്. അപ്പോൾ T2 ഇൻറ്റു എൻട്രോപ്പിയുടെ വ്യത്യാസം. അതിൽ S2 S3 വലുതെന്ന് പറഞ്ഞാൽ S2 ആണ്. കാരണം S2 കുറച്ചും കൂടെ റൈറ്റിലോട്ട് നിൽക്കുകയാണ്. എക്സ് ആക്സിൽ കുറച്ചും കൂടെ റൈറ്റ് ആണ് S2 ഇരിക്കുന്നത്. അപ്പോൾ S2 ആണ് വലുത്. S2 - S3 അല്ലെങ്കിൽ നമുക്ക് T3 എന്ന് എഴുതാം. രണ്ടും സെയിം. T2 T3 സെയിം ആയതുകൊണ്ട് T3 × S2 - S3 എന്ന് എഴുതാം. ഇതുപോലെ തന്നെ Q4-1 ഇതുപോലെ തന്നെ Q1 ആണ് വലുത്. അതുപോലെ കാരണം വെച്ചാൽ കുറച്ചും കൂടെ റൈറ്റിലോട്ട് നിൽക്കുകയാണ്. Q1 ആണ് വലിയ വാല്യൂ. അപ്പോൾ T1 T4 സെയിം ആണ്. അപ്പോൾ T1 ×
S1 മൈനസ് S4 അല്ലെങ്കിൽ T1 തന്നെയാണ് T4 ഇൻറ്റു S1 മൈനസ് S4. ഇപ്പോൾ വർക്ക് ഡൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യത്യാസം വർക്ക് ഡൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Q2 മൈനസ് Q4 Q2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ T3 ഇൻറ്റു S2 മൈനസ് S3 T3 ഇൻറ്റു S2 മൈനസ് S3 മൈനസ് T4 ഇൻറ്റു S1 മൈനസ് S4. ഓക്കെ, അപ്പോൾ വർക്ക് ഡൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Q23 മൈനസ് Q23 മൈനസ് Q41 Q23 മൈനസ് Q41. Q23 എന്ന് പറയുന്നത് T2 ഇൻറ്റു Q23 എന്ന് പറയുന്നത് Q എന്ന് പറഞ്ഞാൽ TDS, T എന്ന് പറഞ്ഞാൽ T2 പറയാം T3 പറയാം. T2 ഇൻറ്റു S1 മൈനസ് S4 T2 ഇൻറ്റു S2 മൈനസ് S3 അല്ലെങ്കിൽ T2 തന്നെയാണ് T3 ഇൻറ്റു S2 മൈനസ് S3. ഓക്കെ, അതുപോലെ ഇതെന്ന് പറയുന്നത് Q23 ആണ്, Q23. അപ്പോൾ ഇതുപോലെ Q41 നമുക്കിതുപോലെ എഴുതാം. അപ്പോൾ ഇതുപോലെ തന്നെ Q41 എഴുതാം T1 ഇൻറ്റു S1 മൈനസ് S4 അല്ലെങ്കിൽ T4 ഇൻറ്റു S1 മൈനസ് S4. T1 T4 ഈക്വലാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ വ്യത്യാസം ഈ Q23യുടെയും Q41ൻ്റെ വ്യത്യാസമാണ് വർക്ക് ഡൺ എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. Q23 TS ഡയഗ്രത്തിൽ നോക്കിയാൽ മതി, Q23യും Q41ഉം സെയിം ആണല്ലേ. അതിൻ്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ S2 മൈനസ് S3 2 തൊട്ട് 3 വരെയുള്ള ലെങ്ത്തും അത് തന്നെയാണ് S2 മൈനസ് S3, അല്ലെങ്കിൽ S1 മൈനസ് S4 എന്ന് പറയുന്നത് സെയിം ആണ്. അപ്പോൾ അത് നമുക്ക് സെയിം ആയതുകൊണ്ട് ഇതിൽ ആദ്യത്തെ 1ഉം 2ഉം വെച്ച് മാത്രം നമുക്കിത് എഴുതാം. 1ഉം 2ഉം വെച്ച് മാത്രം എഴുതി കഴിഞ്ഞാൽ 1ഉം 2ഉം വെച്ച് മാത്രം എഴുതി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും W എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Q23ക്ക് വരാം T2 ഇൻറ്റു S2 മൈനസ് S3 എന്ന് എഴുതാം, മൈനസ് Q41 പകരം T1 വെച്ചിട്ടുള്ള വാല്യൂ T1 ഇൻറ്റു S1 മൈനസ് S4 ആണ്. ഞാൻ പറഞ്ഞ് S1 മൈനസ് S4ഉം S3 മൈനസ് S2 ആ ഡയഗ്രം നോക്കി കഴിഞ്ഞാൽ സെയിം ആണെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് S2 മൈനസ് S3 എന്ന് തന്നെ എഴുതാം. അപ്പോൾ നമുക്ക് കിട്ടും ഈക്വൽ ടു S2 മൈനസ് S3 ഞാൻ കോമൺ എടുത്തു കഴിഞ്ഞാൽ S2 മൈനസ് S3 കോമൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻറ്റു T2 മൈനസ് T1 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് COP ആണ് കണ്ടുപിടിക്കേണ്ടത്. COP എന്ന് പറഞ്ഞാൽ ഡിസൈഡ് എഫക്റ്റ് വർക്ക് ഡൺ. ഡിസൈഡ് എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് അബ്സോർബ്ഡ്. ഇവിടെ ഹീറ്റ് അബ്സോർബ്ഡ് എന്ന് പറഞ്ഞാൽ ഏതാണ്? Q4 ആണ്. അപ്പോൾ നമ്മുടെ T1 ഇൻറ്റു ഈ വാല്യൂ T1 ഇൻറ്റു S1 മൈനസ് S4, അല്ലെങ്കിൽ നമുക്ക് S1 മൈനസ് S4 S2 മൈനസ് S3 സെയിം ആയതുകൊണ്ട് T1 ഇൻറ്റു S2 മൈനസ് S3 എന്ന് എഴുതാം. ഈ വാല്യൂ Q1 ബൈ ഈ വാല്യൂ Q1 ബൈ വർക്ക് ഡൺ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളത് ഇങ്ങോട്ട് എഴുതി കഴിഞ്ഞാൽ
നമുക്ക് എഴുതി കഴിഞ്ഞാൽ കിട്ടും. ഡബ്ല്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബ്ല്യു അല്ല സോറി COP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ COP എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസൈഡ് എഫക്റ്റ്, ഹീറ്റ് അബ്സോർബ്ഡ് ബൈ വർക്ക് ഡൺ. ഹീറ്റ് അബ്സോർബ്ഡ് Q41 ബൈ വർക്ക് ഡൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Q41 എന്ന് വെച്ച് കഴിഞ്ഞാൽ T1 ഇൻറ്റു S1 മൈനസ് S4 ആണ്. അത് തന്നെയാണ് S2 മൈനസ് S3. അത് രണ്ട് സെയിം ആയിട്ട് നമുക്ക് S2 മൈനസ് S3 എഴുതാം. അടിയിൽ ഡബ്ല്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാല്യൂ ആണ്. T2 മൈനസ് T1 ഇൻറ്റു S2 മൈനസ് S3. അപ്പോൾ ഇവിടെ നമുക്ക് ഈ S2 മൈനസ് S3 കട്ടാവും, S2 മൈനസ് S3 കട്ടാവും. അപ്പോൾ നമുക്ക് കിട്ടും COP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ T1 ബൈ T2 മൈനസ് T1 കിട്ടും. അപ്പോൾ ഈ ഡെറിവേഷനാണ് എപ്പോഴും ചോദിക്കുന്നത്. അപ്പോൾ ഇത് പഠിച്ച് വെച്ചേക്കുക.